ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ യു കെ തിരിച്ചു വന്നതിന് ശേഷം ഒരു ഡേ ഇൻ മൈ ലൈഫ് ഇടാമെന്ന് ഓർത്തു. അപ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഓടുക ബസ് പിടിക്കാൻ വേണ്ടിയിട്ട്. നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു, അപ്പോൾ ഇന്ന് ബസ്സിന് വേണം പോകാൻ. ഇവിടുത്തെ പിന്നെ ക്ലൈമറ്റൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു, ഇലയൊക്കെ പൊഴിഞ്ഞ് വീഴുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ. എവിടെ പോകാൻ പറ്റിയില്ല, തിരക്കായിപ്പോയി ഷിഫ്റ്റൊക്കെ. അപ്പോൾ ഇതാ ഞാൻ ബസ് സ്റ്റോപ്പിലെത്തി. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരും പുറകെ വരുന്നുണ്ട്. അപ്പം നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ടുള്ളൊരു ഡേ ഇൻ മൈ ലൈഫ് എടുക്കാമെന്ന് ഓർത്തു. ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്, കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്യിക്കാമെന്ന് ഓർത്തു. അപ്പം നമ്മുടെ ബസ് വന്നു. ദൈവനെ കണ്ടിട്ടില്ലേ, എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ബെനാഡ് എന്ന പേര്. അപ്പം നമ്മളെല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുക ചെസ്റ്റർ ഫീൽഡിലോട്ട്. അവിടെ നിന്ന് അടുത്ത ബസ് എടുക്കണം, ചിലർ ട്രെയിനിന് പോകും അങ്ങനെയൊക്കെ. പിന്നെ ഈ ഇവന്മാരുടെ മുടി കണ്ടിട്ട്, ഇതിങ്ങനെ ഇരിക്കുന്നതെങ്കിലുള്ളിലും നല്ല നീളമുണ്ട് കേട്ടോ, ഉണ്ടോ, അത്യാവശ്യം നല്ല നീളമുണ്ട്. അപ്പോൾ ഞാൻ ബെനാനോട് ഞാൻ പെർമിഷൻ ചോദിച്ച് ഞാൻ ഒന്ന് കാണിച്ചോട്ടെ എന്ന് ഓക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ചെസ്റ്റർ ഫീൽഡ് എത്തി. ഇതാ ഇപ്പോൾ കടകളിലൊക്കെ നമ്മുടെ ക്രിസ്മസ് അടുക്കുന്നതിൻ്റെ ഓരോ സാധനങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഹാലോവീൻ കഴിയുമ്പോഴത്തേക്കും നല്ല ബഹളമാവും ക്രിസ്മസിൻ്റെ. ഞാൻ ദേ അടുത്ത ബസ്സിൽ കയറി, 77 കിട്ടി. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ ഷെഫീൽഡ് എത്തും. അങ്ങോട്ട് പോകുമ്പം പെട്ടെന്ന് എത്തുന്ന പോലെ തോന്നും, പക്ഷേ നമ്മൾ ജോലിക്ക് ഇങ്ങോട്ട് വരുമ്പം നല്ല ദൂരമുള്ള പോലെയും തോന്നും ഇടയ്ക്ക്. 77 അല്ലേ, 17. അപ്പം നമ്മളിത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, മഴ ചെറുതായിട്ട് ചാറിയായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഷിഫ്റ്റ് ചില ദിവസം വലിയ കുഴപ്പമില്ലായിരിക്കും, ചില ദിവസം നമ്മൾ നല്ല മടുക്കും. ഇതാ ഞാൻ ഷെഫീൽഡ് എത്തി. അപ്പോൾ എൻ്റെ കണവൻ അവിടെ കടയിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു, ഞാൻ അങ്ങോട്ട് നടന്നു പോയി. അപ്പോൾ ആള് സാധനങ്ങളെല്ലാം മേടിച്ച കാറിലിരിപ്പുണ്ട്. അവനും ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇനി ചെന്ന് കഴിച്ചിട്ട് ഉറങ്ങണം. അവൻ ഇന്ന് വൈകിട്ട് പിന്നെയും പോകണം, എനിക്കിന്നില്ല, എനിക്ക് അടുത്ത ദിവസമേ ഉള്ളൂ. ദാ പിന്നെ ഇവന് വീഡിയോയിൽ വരാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ല, എന്നാൽ ഞാൻ നിർബന്ധിക്കുമ്പോൾ ജസ്റ്റ് മുഖം കാണിക്കുന്നതേ ഉള്ളൂ. ഞാൻ ദേ വീട്ടിലെത്തി, കുളിച്ചു, പല്ല് തേച്ച് കുളിച്ച് ഫ്രഷായി. ഇനിയിപ്പം ഒരു മീൻകറി പെട്ടെന്ന് തട്ടിക്കൂട്ടാമെന്ന് ഓർത്തു. അപ്പം അവൻ വന്ന് മീൻ വെളിയിൽ ഐസ് പോകാൻ എടുത്ത് വെച്ചായിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ അരിഞ്ഞു പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തേങ്ങ അരച്ചൊരു മീൻകറി വെക്കാമെന്ന് ഓർത്തു. അത് നല്ല ഇഷ്ടമാണ്. അപ്പം എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം, അപ്പം പൊറോട്ട എന്തിൻ്റെ വേണേലും അത് കഴിക്കാമല്ലോ. അപ്പം തേങ്ങയും നമ്മൾ ഫ്രോസൺ തേങ്ങ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് അരച്ചെടുക്കണം. ഇതാ ഉള്ളി, കടുക്, ഉലുവ, അതൊക്കെ ഞാൻ വഴറ്റിയെടുത്തു. അതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതിങ്ങനെ നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ചുവെച്ച സാധനങ്ങൾ അതിനകത്തോട്ട് ചേർക്കണം. ഇതാ ഞാനത് അരച്ചിട്ടുണ്ട്, വെള്ളം ചേർത്ത് അരച്ചത്. ഇത് അത്യാവശ്യം ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് അത് ആഡ് ചെയ്യണം. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതാട്ടോ എനിക്ക് ഇപ്പം ആഡ് ചെയ്യുന്ന ഒന്നും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും പച്ചമുളക് ഇങ്ങനെ കീറി വെച്ചത്, അതും കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്നും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും പിന്നെ മീനും ഇട്ടിട്ട് വെന്ത് വഴി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാം. ഈ മീൻ സാധാരണ വറക്കാനായിട്ട് എടുക്കുന്നത്, അതിപ്പം കറിയാക്കി വെച്ചതേ ഉള്ളൂ. പിന്നെ ഇത് ദോശ ഉണ്ടാക്കാമെന്ന് ഓർത്ത് അരി ഉഴുന്നും എല്ലാം കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കഴുകി വെള്ളത്തിലിട്ട് വെച്ചു. ഇതാ നമ്മുടെ മീൻകറി ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ചോറും ഇരിപ്പുണ്ട്. അപ്പം ചോറും ഇതുമെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ കിടന്ന് ഉറങ്ങും. ചിലപ്പോഴേ ഉള്ളൂ ഇങ്ങനെ വന്ന് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് കുക്കിംഗ് ഒക്കെ നടക്കുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും അച്ചാറ് കൂട്ടിയാണെങ്കിലും കഴിച്ചിട്ട് കയറി കിടക്കാം. ഇന്നിപ്പോൾ എനിക്ക് വൈകിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുക്ക് ചെയ്യാമെന്ന് ഓർത്തത്. അല്ലെങ്കിൽ ചിലപ്പം ഒരു ദിവസം കുറേ കറി ഉണ്ടാക്കി വയ്ക്കും, രണ്ടു ദിവസത്തേക്കുള്ളത്. ഇതാ നമ്മൾ കഴിച്ചിട്ട് ഉറങ്ങും. പിന്നെ ഈ കറി ഇനിയിപ്പം ഒന്ന് രണ്ട് ദിവസത്തേക്ക് കാണും. അങ്ങനെ ഇപ്പം നമ്മൾ കഴിച്ചു കഴിഞ്ഞു, വയറ് ഫുള്ളായി, ഇനി ഒറ്റ ഉറക്കമാണ്, ഈവനിങ് എണീക്കുള്ളൂ. ഇതാ എണീറ്റ് ഇനി അടുത്ത പോകേണ്ട ഇത്, എനിക്കിന്നില്ല പക്ഷേ അവന് പോകണമല്ലോ. അപ്പം ചിക്കൻ വറുത്തു, പിന്നെ ഈ ഫ്രോസൺ പൊറോട്ട ഉണ്ട്, അത് ചൂടാക്കിയെടുക്കും. പിന്നെ നമ്മുടെ ചപ്പാത്തി പോലെ റാപ്പ് കിട്ടും, അതും എടുക്കും. പിന്നെ ഞാൻ മറ്റേ അരി ഉഴുന്ന് അത് അരച്ച് വെക്കുവാണ്. ഇതാണ് ദോശ ചൂടാന്ന് ഓർത്തു. അവൻ ദാ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പം കൊണ്ടുപോകാനും എടുക്കാമല്ലോ, ഒരു റാപ്പ് പോലെ ഉണ്ടാക്കാമെന്ന് ഓർത്തു.
ചിക്കൻ വറുത്ത് കഴിഞ്ഞാലേ പിന്നെ ഇപ്പം കഴിക്കാനും എടുക്കാം. എന്താ നമ്മുടെ രാവിലത്തെ മീൻകറി ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ നാരങ്ങാ വെള്ളം ഉണ്ടാക്കി. നമ്മളീ പകൽ ഉറങ്ങുന്ന കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലൂയിഡിൻ്റെ ഒക്കെ അളവ് കുറയുമല്ലോ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഓരോ ഇതൊക്കെ അസുഖങ്ങളൊക്കെ വരും. പിന്നെ അവന് കൊണ്ടുപോകാൻ വേണ്ടി റാപ്പ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതിനകത്തോട്ട് ക്യൂക്കുംബർ ക്യാരറ്റെല്ലാം അരിഞ്ഞിട്ട് കുറച്ച് സോസും ഇട്ടു. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തില്ലേ, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും അതിനകത്ത് ചേർത്തു. പിന്നെ മയണൈസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ ആഡ് ചെയ്ത് റാപ്പ് പോലെ ആക്കി കൊടുത്തു വിടാമെന്ന് ഓർത്തു. ഇത് പിന്നെ എൻ്റെ ഫുഡാണ് ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നത്. നമ്മുടെ പൊറോട്ട, മീൻകറി, കുറച്ച് സാലഡൊക്കെ എടുത്ത് അത് ഞാൻ കഴിക്കും. അവനുള്ള ടിഫിനും സെറ്റായി. അങ്ങനെ അവൻ പോയി ജോലിക്ക്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഒരു ദിവസം ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് പോകുന്നത്. പല ദിവസം പലതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ.